ഹലോ ഫ്രണ്ട്സ്, വാണ്ടറിങ് മലയാളിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ 10-15 ദിവസമായി ഇവിടെ വെസ്റ്റ് ബംഗാളിൽ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ ഓരോ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിക്കാണ്ട് പറ്റില്ലല്ലോ. നിങ്ങൾ കാണുന്നുണ്ടോ നമ്മളെ ചേമ്പായത്, ചേമ്പു, പിന്നെ അതുപോലെ വേറെ കുറേ കറി ഉണ്ടാക്കാനുള്ള എന്തൊക്കെ ചപ്പ് കാര്യങ്ങൾ. പിന്നെ ഞാനിപ്പോൾ കുറേ അങ്ങനെ പോയി വന്നു, അതായത് ഉച്ച ടൈമായി. ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ്, ഭയങ്കര വെയിൽ. ഇങ്ങനെ പുറത്തേക്ക് കാണുമ്പോൾ ഭയങ്കര വെയിലാകുമ്പോൾ ഇവിടെ ചൂടിന് നമ്മളെ നാട്ടിൽ ജ്യൂസ് കുടിക്കും, നമ്മളെ നാട്ടിൽ പല ഫ്രൂട്ടും കിട്ടും, ഇവിടെയും കിട്ടും. പക്ഷെ എന്നാലും ഇവർ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. നമ്മൾ മാതള നാരങ്ങ എന്ന് പറയും. ഇതായത് നല്ല ഫുൾ വെള്ളം അതിൻ്റെ അകത്ത്. നമ്മളൊരു എന്താ പറയണ്ടേ, ഇത് ഒരു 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 പകുതി കഴിച്ചാൽ തന്നെ ഏകദേശം ദാഹവും തീരും, വിശപ്പും തീരും. ഇതുപോലത്തെ ഇനിയും കാണാനുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം വേഗം, നമുക്ക് പിന്നെ കുറച്ച് പോകാനുണ്ട്. ഇതെന്താ പറയാ, വമ്പായത്. അമ്മ ചോദിക്കുന്ന കേരളത്തിൽ നമ്മളെ നാട്ടിൽ നാരിക്കലുണ്ടോ? നാരിക്കൽ നാടല്ല നമ്മളെ, ഇവിടെ കുറവാണ്. 1-2-3 തെങ്ങുള്ള ഓരോരുത്തർക്ക് ഉണ്ടാവും. പിന്നെ ഒരു കാശ് പണം കൊടുത്ത് പൈസ കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കും. ഇതിലൊക്കെയാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് പുറത്തുനിന്ന് മേടിക്കുന്നത്. ഇതാണിക്കിന്ന് സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്. ഒരു അമ്പായം കൊണ്ട് പിന്നെ തേങ്ങയിലിട്ടിട്ട് മുട്ടയിലിട്ടിട്ട് കറി ഉണ്ടാക്കും. അതും ചേമ്പും പിന്നെ ഈ ഇലേൻ്റെ പേരാണ് കറിഞ്ഞൂടാ, ഇത് രണ്ടുള്ള കറിയും. ഇപ്പോൾ ചോറ് വന്നാൽ ഞാൻ കാണിച്ചത് അമ്മ ഇവരെ ഉണ്ടാക്കുന്നത്. ഒക്കെ കഴിഞ്ഞ് ഒരു 4-4:45 ഇപ്പോൾ. ഞാനിങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്, നമുക്ക് കാണുന്നതെന്ന് വെച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ് ഇവിടുത്തെ ക്ലബ്ബും പിന്നെ അവിടുത്തെ ഓരോ ഏരിയകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊന്ന് കറങ്ങി നോക്കാം നമുക്ക്. കണ്ടോ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ ഇവിടെയൊക്കെ. ഒരു ക്ലബ്ബ് എന്നെല്ലാം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പം ഭയങ്കര പുരോഗമനമൊക്കെ, അങ്ങനെ നല്ല ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ കാണിച്ചു തരാം, ഒരു ക്ലബിൻ്റെ. ഞാനിപ്പോൾ നടന്ന് ഇവിടെ ക്ലബിൻ്റെ അടുത്തെത്തി. ഇവിടുത്തെ ക്ലബ്ബ് കാണിച്ചു തരാം. ഇതാ ഇവിടുത്തെ ക്ലബ്ബ്. ആൾക്കാരിങ്ങനെ കുത്തി, നമ്മുടെ നാട്ടിൽ പോലെ വലിയ കെട്ടിടവും കാര്യങ്ങളൊന്നുമില്ല. ക്യാരം ബോർഡ് കളിക്കാം. ഇതുവരെ നമ്മളെ ഈ കബഡി ഇല്ലേ, കബഡി കളിക്കുന്നത് ഈ സംഭവം ഞാൻ പറഞ്ഞേ. ഈ കബഡീൻ്റെ ഇത് എന്ന് വെച്ചാൽ നമ്മളെ കാല് ഇത്രയും ഭാഗം ടച്ച് ചെയ്യാണ്ട് ഈ വരക്കിപ്പുറം പോവാണ്ട് കാലെങ്കിലും ഇവിടെ ഉണ്ടായാൽ മതി. ഈ കളിക്ക് പിടിച്ച് നിൽപ്പിച്ചാൽ മതി. അതായത് വരേൻ്റെ ഇപ്പുറത്തേക്ക് കടന്നിട്ട് ഒരു കാലപ്പുറത്തുണ്ടെങ്കിൽ ഓൻ ഔട്ടായി. അങ്ങനെ ഈ കളീൻ്റെ പരിപാടി. പിന്നെ ക്യാരം ബോർഡ് ഉണ്ട്, പിന്നെ ആൾക്കാർക്ക് ഇരിക്കുന്ന സ്ഥലം സെറ്റപ്പ് എല്ലാം ഉണ്ട്. പിന്നെ അതായത് ഇതാ ഒരു ക്ലബിൻ്റെ ഇത്. നമ്മളെ നാട്ടിലെ പോലെ വലിയ ബിൽഡിങ്ങും പിന്നെ എന്താ പറയണ്ടേ പല സൗകര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ചെറിയ, അതായത് ഇവരെ പ്രധാനപ്പെട്ടൊരു കളിയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇവിടെ സെറ്റാണ്. ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് പരിപാടി. കണ്ട, ഇത് അവിടുത്തെ ക്ലബ്ബ്. ഇവിടെ കറണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ഉണ്ട്. നമ്മൾ ക്ലബ്ബിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ ഓരോ ചെറിയ സ്ഥലത്ത് കൂടെ പോകുന്ന. പിന്നെ എന്തെങ്കിലും കാര്യമായിട്ട് കാണാനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ ഞാൻ. നമ്മളിങ്ങനെ കറങ്ങുന്ന ഏകദേശം 5 മണിയായി. ഇപ്പോൾ ഇവിടെ ഒരു 6-6:30-7 മണിയാകുമ്പോൾ ഇരുട് വരുന്നുള്ളൂ, അതായത് രാത്രിയാകുന്നുള്ളൂ. പക്ഷെ അതുവരെ നമുക്ക് സമയമുണ്ട്, എന്തെങ്കിലും നോക്കി ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ കാണാം ഓരോ ഏരിയയിൽ പോകുമ്പോൾ. നമ്മൾ പാനിപ്പൂരി അന്ന് കണ്ട ഞങ്ങൾ നമ്മളന്ന് കളിയുള്ളടത്ത് കണ്ടില്ല, അത് തന്നെയാണ്. അപ്പോൾ നടന്ന് അപ്പോൾ ഒരു ചായ കുടിക്കണം തോന്നി. ഇവിടെ ഒരു നമ്മളെ കേരളത്തിൽ വന്ന് പണിയെടുത്ത ഒരാളുടെ കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് ചായ കുടിച്ച്. പിന്നെ ചൂട് ഇതുവരെ തീർന്നില്ല, ഭയങ്കര ചൂടാണ്. വെയിലൊക്കെ ആണെങ്കിലും ചൂടിനൊരു കുറവില്ല. ഫാനിൻ്റെ അകത്തൊക്കെ നല്ല ചൂട് കാറ്റാണ് വരുന്നത്. അതുകൊണ്ട് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് മേത്ത് കൂടി, അമ്മാതിരി ചൂടാണ്. പക്ഷെ ചായ നല്ല അടിപൊളി ചായ കേട്ടോ, മസാല ചായ, കട്ടൻ ചായ അല്ല, മസാല ചായ. അപ്പോൾ നമ്മളെ അന്ന് ഇവിടെ പാലത്തിൻ്റെ ഇത് വന്നേരോ നമുക്ക് ഈ പാലം കടക്കാൻ പറ്റില്ല, കാരണം കുറേ പൊട്ടിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമുക്ക് എന്താക്കാം, അപ്പുറത്തേക്ക് പോകാം. ഈ പാലം ഒന്ന് കടന്നോക്കാം. ഫുൾ മുളയാട്ടോ, മുളയും കമ്പിയും കൊണ്ട് ഉണ്ടാക്കില്ല.
നമ്മളെ അന്ന് മറ്റേ കാരുണ്ടാക്കുന്ന സാധനമില്ല, അത് വെള്ളത്തിന് മുകളിലിട്ട് തുഴഞ്ഞിട്ട് കൊണ്ടുവരുന്നതാണ്. ഞാനിതിങ്ങനെ കടന്നോട്ടെ. കണ്ട കുറെ ഭാഗമൊന്നും ഇല്ല ഇനി. പാലത്തിന്റെ അവസ്ഥ കണ്ടില്ല നിങ്ങള്? അടി ഒരു ഭയങ്കര പാലാണ്ട. എന്റെ സെൻട്രലാണ് ഇപ്പൊ. അങ്ങോട്ട് പോയേക്കാം. എന്റെ മുകളിൽ കൂടെ ഒരുപാട് ആൾക്കാർ അപ്പുറം ഇപ്പുറം പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് കിലോമീറ്റർ കട, ഒരു 10-15-20 കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട് ഈ പാലം കടന്നാൽ. അത് അപ്പുറത്തൊരു എന്ന് പറഞ്ഞാൽ നമ്മളെ ടൗണെല്ലാം പോലെ ഒരു സ്ഥലമുണ്ട്, അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ട് കട്ടായത് ഇവരെന്നെ ഉണ്ടാക്കിയതാട്ടാ. പിന്നെ കുറച്ച് കമ്പിയുണ്ട്, പിന്നെ ബാക്കി തേച്ച് മുളയാണ് നേരത്ത്. ഇത് ഇങ്ങനെ അല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഫുള്ള് പൊട്ടി പകുതിയില്ല അങ്ങനത്തെ കോലത്തിലാണ്. ഇപ്പോൾ ഇതൊന്ന് ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ചെയ്തില്ല അതിൻ്റെ. പിന്നെ മാറ്റി പണിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടന്നിപ്പുറത്തി ഇതാ അതിൻ്റെ അവസ്ഥ. ഒരു ഭയങ്കര ഫീലായി പാലത്തിന്റെ മുകളിൽ കൂടി പോകണ്ട. ഒരു സൈഡ് കണ്ട നിങ്ങൾ ഫുള്ള് പച്ചപ്പായല, അടിയിൽ ഫുള്ള് വെള്ളാട്ടാ. കണ്ട ഒരു മറ്റേ നമ്മളെ കാറുണ്ടാക്കുന്ന സാധനത്തിന്റെ മുകളിൽ കൂടി തോണി പോലെ അതിങ്ങനെ പൊന്തി കിടക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് താണു പോകും. ഇവർക്ക് ഈ വണ്ടിയിൽ കൊണ്ടുവരുന്ന പുഴമാർഗം കൊണ്ടുവരുന്നതാണ് അത്. കണ്ട ആ സൈഡിൽ ഒരാളിങ്ങനെ തുഴഞ്ഞു പോകുന്ന. ഇത് ഈ പാലത്തിന്റെ സെന്ററിലുള്ള വ്യൂ ആ ഇത് കേട്ടാ. ഇത് ഇളകുന്നുണ്ട്, ആകെ പേടിയാണ്. ഒരു സംഭവം കാണിച്ചട്ടെ. ഇത് കാണുന്നുണ്ടോ? നല്ല കളർ കാണുന്നു നിങ്ങൾ ആകാശത്ത്. ഒരു പ്രത്യേകതരം കളർ. രണ്ടല്ലോ കപ്പിൾസായി. പിന്നെ നമ്മളെവിടെ പോയാലും ഫസ്റ്റ് ചെക്ക് ചെയ്യേണ്ട ഇവിടുത്തെ പെട്രോൾ പമ്പും കാര്യങ്ങളല്ലേ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പെട്രോൾ പമ്പ് നോക്കിയാൽ എത്ര വില എന്നുള്ള. ഡീസലിന് 92, പെട്രോളിന് 102 ഇവിടുത്തെ വില. വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മളെ നാട്ടിലും അത്ര തന്നെ ഏകദേശം ഉണ്ടല്ലോ. ചെറിയ എന്തോ പൈസേൻ്റെ വ്യത്യാസം ഉണ്ട് പോകും അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ പോയി ഇവിടുത്തെ ഒരു ചെറിയ ടൗണിലേക്ക് വന്നപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച വെച്ചാൽ നല്ല അടിപൊളി ഒരു മന്ദിരം ഉണ്ട് കേട്ടോ. കണ്ട ഇതൊരു മന്ദിരം ഇവിടെ ഒന്നാമത് മറ്റേ പൂജയോ എന്തോ നടക്കുന്ന സ്ഥലമാണ്. കറക്റ്റായിട്ട് അറിഞ്ഞൂടെ മന്ദിരമായി. നമ്മൾ ഈ മന്ദിരത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒന്ന് കറങ്ങി നോക്കുന്നതാണ്. അച്ഛേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ നമ്മളെ നാട്ടിലെ ചന്ത പോലെ നടക്കുന്നുണ്ട്. കണ്ട കുറേ സംഭവങ്ങളൊക്കെ. അത് കഴിഞ്ഞാല് നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. അടിപൊളി ഒരു സംഭവം ഉണ്ട്. ശിവൻ മലുമേ ഇവിടെ നല്ല അടിപൊളിയായിട്ടൊരു ഇത് കൊത്തി വെച്ചിട്ടുണ്ട്, ശിവന്റെ ഫോട്ടോ. ഇവര് നിൽക്കുന്ന വെച്ചാല് പുഴേനോട് ചേർന്നിട്ടാ ഫുള്ളായിട്ട്. മുകളിലൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഇവിടെ ഇങ്ങനെ നടക്കുന്ന സംഭവത്തിന് പറയാന്ന് വെച്ചാൽ ഇവിടെ മെല എന്നുള്ള സംഭവം പറയാം. നമ്മളെ നാട്ടിൽ ചന്ത എന്ന് പറയുക. മെല എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ ഈ അമ്പലത്തിലെ അന്നത്തെ ദിവസം ഫുള്ള് പരിപാടിയും കാര്യങ്ങളും. നമ്മളെ നാട്ടിൽ ചന്ത നടക്കുന്നില്ല ഓരോ, അതേപോലെ ഇവിടെ ഓരോ കൊല്ലം നടത്തുന്ന ഒരു സംഭവമാണ്. കൊല്ലത്തിൽ 2-3 മാസം 3-4 മാസം അങ്ങനെ തന്നെ ഉണ്ടാവും തോന്നുന്നു സംഭവം. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നു, മന്ദിരത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോകുന്നു. ഇങ്ങനെ തിരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകണം. ഇവിടെ പ്രധാന ഇതെന്ന് വെച്ചാൽ കാളിയാണ് അമ്പലത്തിൽ. ഇത് അമ്പലമല്ല, മന്ദിരം, കാളി മന്ദിരം. അതെ,
അതാ സംഭവം കേട്ടാ. എനിക്കിപ്പോൾ മനസ്സിലായി കാളി മന്ദിരാന്നല്ല. മന്ദിരം എന്ന് പറഞ്ഞാൽ എന്നാന്ന് സംഭവം പറഞ്ഞൂടാ. ഇവിടെ പല സംഭവങ്ങളുണ്ട്. ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പ് കാണിച്ചു തരാം. ഇവിടുത്തെ ബാർബർ ഷോപ്പ് നമ്മളെ പഴയ മോഡൽ, നമ്മളെ നാട്ടിലത്തെ പോലെ ഒരു കസേര അങ്ങനെ ഉണ്ടായാലും കണ്ട ബാർബർ ഷോപ്പ് അത്. അപ്പൊ നമ്മള് ഒന്നും കൂടി ചായ കുടിക്കാൻ പോകുക. ഇവിടെ ഇങ്ങനെ പോകുന്നല്ല, ടൗണിലേക്ക് അങ്ങോട്ട് തിരിച്ചു പോകുമ്പോ ഇവിടെ ഈ ചായ ഉണ്ട് തന്നെ പോകും. ഒന്നും കൂടി കുടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. കണ്ടല്ലോ മണ്ണ, നല്ല അടിപൊളി ചായ കേട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും ഇന്നലെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയി. അപ്പോൾ രാത്രി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ മൊബൈലിൽ എടുക്കുന്നതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഒന്നും കിട്ടാത്തതുകൊണ്ട് പിന്നെ രാത്രി അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്നാലും കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ വീണ്ടും കാണാം. ബൈ ബൈ.